കഴിഞ്ഞ 30 വർഷമായിട്ട് 50ഓളം രാജ്യങ്ങൾ നൽകിയിട്ടുള്ള വിശ്വാസമാണ് സൂപ്പർ ജനറൽ സ്റ്റോഴ്സിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ മനുഷ്യരെപ്പോഴും എന്ത് കിട്ടിയാലും മതിയാവാത്ത ആൾക്കാരാണ്. ഈ 2 in 1 എന്ന് കേൾക്കുമ്പോൾ ചാടി വീഴുന്ന ആൾക്കാരല്ലേ നമ്മൾ. അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഫ്രീസറാണോ എന്ന് ചോദിച്ചാൽ ഫ്രീസറാണ്, എന്നാൽ ഫ്രിഡ്ജാണോ എന്ന് ചോദിച്ചാൽ ഫ്രിഡ്ജുമാണ്. അങ്ങനെ നമുക്ക് പറയാം. അതായത് നമുക്ക് ഇത് വേണമെങ്കിൽ റെഫ്രിജറേറ്റർ ആക്കാം, ഇല്ലെങ്കിൽ ഫ്രീസർ മാത്രമായിട്ട് യൂസ് ചെയ്യാം. But it's really big. If you want, you can just take a look at it. ഇതിൻ്റെ ഏറ്റവും മെയിൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇൻവേർട്ടർ ടെക്നോളജിയാണ്. ഓഫ് കോഴ്സ് എനർജി സേവിങ് എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ കൺവേർട്ടബിൾ ഫംഗ്ഷൻ, ഓഫ് കോഴ്സ് ഫ്രീസർ ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസർ ആക്കാം, റെഫ്രിജറേറ്റർ ആക്കണം എന്നുണ്ടെങ്കിൽ റെഫ്രിജറേറ്റർ ആക്കാം, ഡിജിറ്റൽ ഡിസ്പ്ലേയും ഉണ്ട്. സോ ഇതുപോലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊഡക്ട്സ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ യു നോ വെയർ ടു കം ഓവർ ടു സൂപ്പർ ജനറൽ.